എൻ്റെ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 4ാം ക്ലാസ്സിലെ മനോഹരമായിട്ടുള്ളൊരു പാഠഭാഗമാണ്. EVSലെ വണ്ടർ വേൾഡ് ഓഫ് ബേർഡ്സ്. എന്താണെന്ന് പറഞ്ഞാൽ പക്ഷികളുടെ കൗതുക ലോകം. 4ാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ കൂട്ടുകാരൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ. ഒരു മരമാണ്, മരത്തിൽ ഒരുപാട് പക്ഷികളുണ്ട് അല്ലേ. അറ്റ് സൺസെറ്റ് ദ ബേർഡ്സ് ഫ്ലൂ ടു ദെയർ നെസ്റ്റേഴ്സ് ഇൻ ദ ഗ്രാൻഡ് ഓൾഡ് ബാനിയൻ ട്രീ. എന്താ പറയുന്നത്? സന്ധ്യയായാൽ കിളികൾ ചേക്കേറിയിരുന്നത് ആ മുത്തശ്ശി ആലിലായിരുന്നു. സാനി ലുക്ക്ഡ് അറ്റ് ദിസ് വിത്ത് ഗ്രേറ്റ് ക്യൂരിയോസിറ്റി എവറി ഡേ. ഓ, സോ മെനി ബേർഡ്സ് ഓഫ് ഡിഫറെൻറ്റ് സൈസ് ആൻഡ് കളർ. സാനി എന്നും കൗതുകത്തോടെ അത് നോക്കി നിൽക്കും. എത്രയെത്ര കിളികൾ, വ്യത്യസ്ത വലുപ്പത്തിൽ, നിറങ്ങളിൽ. ഈവൻ ദെയർ സൗണ്ട്സ് ആർ ഡിഫറെൻറ്റ്. ഡു യു ഓൾസോ ലൈക്ക് ബേർഡ്സ്? ശബ്ദത്തിനുമുണ്ട് വൈവിധ്യം. നിങ്ങൾക്കും പക്ഷികളെ ഇഷ്ടമല്ലേ? വാട്ട് ആർ ദെയർ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ്? അവയുടെ പൊതുവായ സവിശേഷതകൾ എന്തൊക്കെയാണ്? ദേ ഹാവ് ഫെദേഴ്സ്, ദേ ലേ eggs, they have beaks, they have wings, they have tail, they search for food in daytime. Can you name them? പേരുകൾ പറയാമോ? Mention the names of the birds seen in your locality. Look at the pictures of some birds. Write their names in the boxes below the picture. നിങ്ങളുടെ പ്രദേശത്തുള്ള ഏതെല്ലാം പക്ഷികളുടെ പേരറിയാം? ചില പക്ഷികളുടെ ചിത്രം നോക്കൂ. ചിത്രത്തിനു താഴെ അവയുടെ പേരുകൾ എഴുതി ചേർക്കുമല്ലോ കൂട്ടുകാരെ. അപ്പോൾ ഫസ്റ്റത്തെ ബേർഡ് എന്താണ്? പാരറ്റ്. രണ്ടാമത്തേതോ മൈന. പിന്നെയുള്ളതോ വുഡ് പെക്കർ. അടുത്തതെന്താ? കിങ് ഫിഷർ. നെസ്റ്റ് മേക്കേഴ്സ്, കൂടൊരുക്കുന്നവർ. എനിവൺ ഹു സീസ് ദ നെസ്റ്റസ് ഓഫ് ബേർഡ്സ് വിൽ ബി വണ്ടർ സ്ട്രക്ക്. ദേ ആർ സോ ബ്യൂട്ടിഫുൾ. പക്ഷിക്കൂടുകൾ കണ്ടാൽ ഏതൊരാളും നോക്കി നിന്നു പോകും. അത്രയ്ക്ക് മനോഹരമാണവ. വേർ ഡു ബേർഡ് ബിൽഡ് നെസ്റ്റസ്? പക്ഷികൾ എവിടെയെല്ലാമാണ് കൂട് നിർമ്മിക്കുന്നത്? കൂട്ടുകാരെ, നമുക്കറിയാം അല്ലേ, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെയുള്ള പക്ഷികൾ എവിടെയൊക്കെയാണ് കൂടൊരുക്കാറുള്ളത്? മരപ്പൊത്തിലെ, പിന്നെ മാളത്തിലെ, ഇങ്ങനെയൊക്കെയല്ലേ കൂടൊരുക്കാറുള്ളത്? എവിടെയൊക്കെയാണ് നോക്കാം. ഇൻ ഹോൾസ് ഓൺ ട്രീ ട്രങ്ക്സ്, ഇൻ burrows, in between branches of trees, among bamboo thickets, among the crevices of rocks. ഇവിടേക്കല്ലേ നമ്മളെ പക്ഷികൾ കൂടൊരുക്കാറുള്ളത്. അവർക്ക് സുരക്ഷിതമായിട്ട് എവിടെയാണോ തോന്നുന്നത് അവിടെയാണ് അവരെന്ത് ചെയ്യാറ്? കൂടൊരുക്കാറുള്ളത്. വൈ ഡു ബേർഡ്സ് ബിൽഡ് നെസ്റ്റസ്? എന്തിനു വേണ്ടിയാണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്? കൂട്ടുകാരെ, എന്തിനു വേണ്ടിയിട്ടാണ് കൂടുണ്ടാക്കുന്നത്? നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് വീടുണ്ടാക്കുന്നത്? മഴ കൊള്ളാതിരിക്കാൻ, വെയിൽ കൊള്ളാതിരിക്കാൻ അല്ലേ, നമുക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാൻ, രാത്രി ഉറങ്ങാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ. അതേപോലെ തന്നെ അവരും അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ ചെയ്യാറുള്ളത്. ടു ലേ എഗ്സ് അല്ലേ, മുട്ടയിടാൻ. ടു റിയർ ചിക്സ്, കുട്ടികളെ വളർത്താൻ. ടു റെസ്റ്റ് അറ്റ് നൈറ്റ്, രാത്രി വിശ്രമിക്കാൻ. ടു പ്രൊട്ടക്ട് ദംസെൽസ്, അവർക്ക് സ്വയം സംരക്ഷിക്കാൻ. ഇതിനു വേണ്ടിയിട്ടൊക്കെയാണ് എന്ത് ചെയ്യാറ്? പക്ഷികൾ കൂടൊരുക്കാറുള്ളത്. ഈവൻ ബേർഡ്സ് ദാറ്റ് ബിൽഡ് നെസ്റ്റസ് ഡു നോട്ട് ലീവ് ഇൻ ദം ഓൾവേസ്. കൂടുണ്ടാക്കുന്ന പക്ഷി ആ കൂട്ടിൽ തന്നെ എല്ലാ കാലത്തും വസിക്കാറില്ല. ദോസ് ഹു ഡു നോട്ട് ബിൽഡ് നെസ്റ്റസ്, കൂടുണ്ടാക്കാത്തവർ. ദ കുക്കു ഡസ് നോട്ട് ബിൽഡ് എ നെസ്റ്റ് ഓർ ലുക്ക് ആഫ്റ്റർ ഇറ്റ്സ് യങ് വൺസ്. കുയിൽ സ്വന്തമായി കൂടുണ്ടാക്കുകയോ കുഞ്ഞുങ്ങളെ പരിപാലിക്കുകയോ ചെയ്യുന്നില്ല. ഇറ്റ് ലേസ് എഗ്സ് ഇൻ ദ ക്രൗസ് നെസ്റ്റ്. എവിടെയാണ് അത് മുട്ടയിടുന്നത്? ഇവ കാക്കയുടെ കൂട്ടിലാണ് മുട്ടയിടുന്നത്. മെനി ബേർഡ്സ് ഡു നോട്ട് ഹാവ് ദ ഹാബിറ്റ് ഓഫ് ബിൽഡിംഗ് നെസ്റ്റസ്. പല പക്ഷികൾക്കും കൂട് നിർമ്മിക്കുന്ന പതിവില്ല. സം ബേർഡ്സ് ലേ എഗ്സ് ഇൻ നെസ്റ്റസ് ലെഫ്റ്റ് ബൈ അതർ ബേർഡ്സ്. മറ്റു പക്ഷികൾ ഉപേക്ഷിച്ച കൂട്ടിൽ മുട്ടയിടുന്നവരും ഉണ്ട്. ഗസ്റ്റസ്, വിരുന്നുകാർ. ആർ ഓൾ ബേർഡ്സ് സീൻ ഡ്യൂറിങ് ഓൾ സീസൺ? എല്ലാ പക്ഷികളെയും എല്ലാ കാലത്തും കാണാറുണ്ടോ? വൈ ആർ ദേ നോട്ട് സീൻ ഇൻ ഓൾ സീസൺ? ഇവയെ എക്കാലത്തും കാണാത്തത് എന്തുകൊണ്ടായിരിക്കും? ഹാവ് യു സീൻ ദ ബേർഡ്സ് ഇൻ ദ പിക്ചർ? ചിത്രത്തിൽ കാണുന്ന പക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൂട്ടുകാരെ,
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞക്കിളി അല്ലേ? ദിസ് ഈസ് ദ ഗോൾഡൻ ഓറിയോൾ. എന്താണ് അതിൻ്റെ പേര്? മഞ്ഞക്കിളി. They are visitors who come from far off places but they return before the monsoon in our country. എന്താ പറയുന്നത്? ദൂരദേശത്തു നിന്ന് വിരുന്നിനെത്തുന്ന പക്ഷികളാണെന്ത്? നമ്മുടെ മഞ്ഞക്കിളികൾ. നമ്മുടെ നാട്ടിൽ മഴക്കാലം തുടങ്ങുന്ന അല്ലേ, കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവർ തിരികെ പോകും. Some birds come from far off places in certain seasons. They are known as migratory birds. എന്താണ് മൈഗ്രേറ്ററി ബേർഡ്സ് എന്ന് പറഞ്ഞാൽ? ചില പ്രത്യേക കാലങ്ങളിൽ ദൂരദേശത്തു നിന്നും പറന്നെത്തുന്ന പക്ഷികളാണ് ദേശാടന പക്ഷികൾ. Can travel and catch prey. സഞ്ചരിക്കാം, ഇര പിടിക്കാം. Look at the pictures of some birds. ചില പക്ഷികളുടെ ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഇവിടെ നമുക്ക് കുറച്ച് ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് പരിചയമുള്ള ആളുകളുണ്ട്, നമുക്ക് പരിചയമില്ലാത്ത ആളുകളുണ്ട്. ഇവരുടെയൊക്കെ എന്താ പ്രത്യേകതകൾ എന്തൊക്കെയാ? What are the physical features which enable these birds to move and to catch prey? ഇര പിടിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും സഹായിക്കുന്ന എന്തെല്ലാം ശാരീരിക പ്രത്യേകതകളാണ് പക്ഷികൾക്കുള്ളത്? എന്തൊക്കെയാണ് കൂട്ടുകാരെ ഉള്ളത്? The birds like crane have long legs and beaks. അല്ലേ? അതായത് നമ്മളെ കൊക്കിനെ പോലെയുള്ള പക്ഷികൾക്കൊക്കെ എന്തുണ്ട്? വലിയ കാലുകളും വലിയ ചുണ്ടുമുണ്ട്. The birds that suck nectar from flowers have long and curved beaks. എന്താണ്? പൂക്കളിൽ നിന്നും തേൻ നുകർന്ന് കുടിക്കുന്ന പക്ഷികൾക്ക് നല്ല നീളമുള്ളതും കുറച്ചൊന്ന് വളഞ്ഞതുമായിട്ടുള്ള ചുണ്ടുകളാണുള്ളത്. High flying birds have large wings and keen eyesight. എന്താണ്? ചില പക്ഷികൾക്ക് അല്ലേ, അതായത് ഒരുപാട് ആകാശത്തിൻ്റെ ഏറ്റവും അല്ലേ അടിത്തട്ടിൽ പറക്കുന്ന പക്ഷികളുണ്ട് അല്ലേ, അതായത് നല്ല ദൂരെ പറക്കുന്ന പക്ഷികളുണ്ട്. അവർക്ക് ലാർജ് വിങ്സ് ഉണ്ടാവും അല്ലേ, അതായത് വലിയ ചിറകുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ അവരുടെ കണ്ണിന് നല്ല തീക്ഷ്ണമായ കാഴ്ചയും ഉണ്ടാകും. Some birds have sharp claws to tear the flesh of their prey. എന്താണ്? ചില പക്ഷികൾക്ക് നല്ല ഷാർപ്പായിട്ടുള്ള ക്ലോസ് ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു ഇരയെ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാവും. How do shape, size, legs, wings, etc. help birds to fly? Note down the points in your environment diary. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ തന്നെയാണ് നമുക്കിവിടെ നോട്ട് ചെയ്യാനുള്ളത്. Have you seen the eagle snatch away chicks and other creatures? കോഴിക്കുഞ്ഞുങ്ങളെയും മറ്റും റാഞ്ചി കൊണ്ടുപോകുന്ന പരുന്തിനെ കണ്ടിട്ടുണ്ടോ? കൂട്ടുകാരെ, പരുന്ത് അല്ലേ വളരെയധികം ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണ് ആര്? നമ്മുടെ ഈഗിൾ അല്ലേ, പരുന്ത് അല്ലേ. What are the peculiarities of the eagle? How do these peculiarities enable the eagle to catch prey? എന്താ പറയുന്നത്? എന്തെല്ലാമാണ് പരുന്തിൻ്റെ പ്രത്യേകതകൾ? ആഹാര സമ്പാദനത്തിന് അല്ലേ, അവർക്ക് ഫുഡ് വേണ്ടേ, ഇവ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു? എങ്ങനെയാണ് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നമ്മുടെ പരുന്തിൻ്റെ എന്താ പറയുക പ്രത്യേകതകൾ എന്ന്. Eagle can quickly fly down to the ground and snatch away chicks with its long and curved claws. അല്ലേ? എന്താ പറയുന്നത്? അതായത് അവരുടെ ക്ലോസ് ഇല്ലേ, അവരുടെ ആ ഒരു എന്താ പറയുക കാലുകളുടെ ആ ഒരു ഇതൊക്കെ ഇല്ലേ, അതെന്താണ്? കേർവ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ വളരെയധികം നീളമുള്ള എന്താ പറയുക ക്ലോസ് ആണ് അവർക്കുള്ളത്. അപ്പോൾ ദൂരെ നിന്നും വന്നിട്ട് പെട്ടെന്ന് തന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എത്തിപ്പിടിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് ആർക്കുണ്ട്? നമ്മുടെ ഈഗിളിനുണ്ട്. ഈഗിൾ ക്യാൻ ക്യാച്ച് പ്രേ വിത്ത് ഇറ്റ്സ് ലോങ് ബീക്സ് അല്ലേ, അവർക്ക് നല്ല ലോങ് ആയിട്ടുള്ള ബീക്സ് ആണുള്ളത് അല്ലേ, ചുണ്ടുകളാണുള്ളത്. ഈഗിൾ ഹാസ് കീൻ ഐസൈറ്റ് അല്ലേ, നമ്മൾ പറഞ്ഞു ദൂരെ പറക്കുന്ന പക്ഷികൾക്ക് വലിയ ചിറകുകളും അതേപോലെ തന്നെ നല്ല കാഴ്ചശക്തിയുമായിരിക്കും. ഈഗിൾ ഹാസ് എ സ്ട്രോങ് ബോഡി, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ശക്തിയുള്ള ഒരു ശരീരമുണ്ട്. ഈഗിൾ ക്യാൻ ഫ്ലൈ ഹൈ ഇൻ ദ സ്കൈ അല്ലേ, അത് നമ്മൾ എന്ത് ചെയ്തതാണ്? പറഞ്ഞതാണ് അല്ലേ. ഈഗിളിന് ഏറ്റവും ദൂരെ അല്ലേ, ആകാശത്തിൽ ഏറ്റവും ദൂരെ പറക്കാൻ കഴിയുന്നൊരു പക്ഷിയാണ് ആര്? നമ്മളുടെ പരുന്ത്. Observe the pictures, match the beaks and the legs. ചിത്രം പരിശോധിക്കൂ അല്ലേ, ചിത്രങ്ങൾ നോക്കൂ, ഒരു പക്ഷിയുടെ ചുണ്ടും കാലുകളും കണ്ടെത്തി വരച്ച് യോജിപ്പിക്കൂ അല്ലേ. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്, അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തേത് ആരാണ്? ഡക്കാണ്. ഡക്കിൻ്റെ ഇത് യോജിപ്പിച്ചു. പിന്നെന്താ? പരുന്താണ്. പിന്നെന്താ ഉള്ളത്? കൊക്ക്.
അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് സ്വയം വരച്ചു നോക്കുക. ബേർഡ്സ് ആൻഡ് എൻവയോൺമെൻറ്റ്, പക്ഷികളും പരിസ്ഥിതിയും. യു ഹാവ് ലേൺ ദ ഡൈവേഴ്സിറ്റി ഇൻ ദ വേൾഡ് ഓഫ് ബേർഡ്സ്. ബേർഡ്സ് ആഡ് ബ്യൂട്ടി ടു അവർ സറൗണ്ടിങ്സ്. പക്ഷിലോകത്തെ വൈവിധ്യം നിങ്ങൾ കണ്ടല്ലോ. പക്ഷികൾ നമ്മുടെ ചുറ്റുപാടിനെ മനോഹരമാക്കുന്നു. അതോടൊപ്പം അവയെ കൊണ്ട് ഒട്ടേറെ പ്രയോജനങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കൂ. എന്തൊക്കെയാണ്? ദേ ആർ ഓൾസോ യൂസ്ഫുൾ ഇൻ മെനി വേസ്. ലെറ്റ്സ് ലുക്ക് അറ്റ് ദം. പ്രേയിങ് ബേർഡ്സ് ലൈക്ക് ഓൾ ആൻഡ് ഈഗിൾ പ്രിവെന്റ് ദ ഇൻക്രീസ് ഓഫ് റാറ്റ്സ്. എന്താണ്? മൂങ്ങയും പരുന്തും പോലെയുള്ള ഇരപിടിയന്മാർ എലികൾ പെരുകുന്നത് തടയുന്നു. പിന്നെന്താ? ഹെൽപ്പ് ഇൻ സീഡ് ഡിസ്പേഴ്സൽ, അല്ലേ? വിത്ത് വിതരണത്തിന് സഹായിക്കുന്നു. അവർ ഇപ്പോൾ തത്തമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഓരോ സാധനങ്ങൾ കൊത്തിയെടുത്ത് കൊണ്ടുപോകും, അല്ലേ? അപ്പോൾ അതിൻ്റെ സീഡ്സൊക്കെ എല്ലാ ഏരിയയിലും വീഴൂലേ? അങ്ങനെ എന്തുണ്ടാവും? വിത്ത് വിതരണത്തിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ കൺട്രോൾ പെസ്റ്റസ്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? കീടങ്ങളെ നിയന്ത്രിക്കുന്നു, അല്ലേ? അവർ ചില പക്ഷികളൊക്കെ കൊത്തിത്തിന്നു. നമ്മളിപ്പോൾ നെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയുള്ള പ്രാണികളെ അവരെന്ത് ചെയ്യും? കൊത്തിത്തിന്നും, അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മളുടെ അഗ്രികൾച്ചർ, അല്ലേ, കൃഷിക്കൊക്കെ എന്താണ് വളരെയധികം പ്രയോജനമാണ് ആ കാര്യങ്ങളൊക്കെ. ക്രൗസ് വിൽ ക്ലീൻ അപ്പ് ഫുഡ് സ്ക്രാപ്സ്, അല്ലേ? എന്താണ്? കാക്കകൾ ഭക്ഷണ വേസ്റ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണാവശിഷ്ടങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. The number of birds that are beneficial to the environment is decreasing. What could be the reason for this? എന്താണ് ചോദിച്ചിട്ടുള്ളത്? പരിസ്ഥിതിക്ക് ഏറെ ഗുണം ചെയ്യുന്ന പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. എന്തെല്ലാമായിരിക്കും ഇതിനുള്ള കാരണങ്ങൾ? കൂട്ടുകാരെ, നമുക്ക് ഇവിടെ ഒരു ന്യൂസ് പിക്ചർ തന്നിട്ടുണ്ട്, അല്ലേ? ഒരു പത്രക്കെട്ട്. Isn't it our duty to protect birds? പക്ഷികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? നോക്കാം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രിപ്പയർസ് നെസ്റ്റ്സ് ഫോർ ഹൗസ് സ്പാരോ, അങ്ങാടിക്കുരുവി, പാലക്കാട്. The forest department has started a scheme nest for a bird for അങ്ങാടിക്കുരുവി and endangered species of bird. എന്താ പറയുന്നത്? പാലക്കാട്, അല്ലേ? അങ്ങാടിക്കുരുവികൾക്ക് വനം വകുപ്പ് കൂടൊരുക്കുന്നു. പാലക്കാട് വനം വകുപ്പ് വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി കുരുവിക്കൊരു കൂട് പദ്ധതി ആരംഭിച്ചു. എന്തുകൊണ്ടാണ് കൂട്ടുകാരെ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നത് കൊണ്ടല്ലേ ഈ ഒരു പക്ഷികൾ വംശനാശം വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കാരണം? എക്സസീവ് യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ്, വർദ്ധിച്ച കീടനാശിനി പ്രയോഗം, അല്ലേ? അതായത് അവർ കൃഷി ചെയ്യുന്ന ഭാഗത്തൊക്കെ വന്നിരിക്കും. അപ്പോൾ പെസ്റ്റിസൈഡ്സ്, അല്ലേ, കീടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? കൊത്തിത്തിന്നു. പക്ഷെ നമ്മൾ കർഷകർ എന്ത് ചെയ്യുന്നുണ്ട്? ഈ കീടങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കീടനാശിനികൾ, അല്ലേ, പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ആ പെസ്റ്റിസൈഡ്സ് കൊത്തിത്തിന്നുമ്പം, ആ കീടങ്ങളെ കൊത്തിത്തിന്നുമ്പം ഈ ഒരു പക്ഷിക്ക് പ്രശ്നമല്ലേ? പ്രശ്നമാണ്. ഡീഫോറസ്റ്റേഷൻ, അല്ലേ? എന്താണ്? വനനശീകരണം, അല്ലേ? നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വനങ്ങളൊക്കെ നമ്മൾ വെട്ടി ഒഴിവാക്കുമ്പം അവിടെയുള്ള കൂടുകളും കാര്യങ്ങളൊക്കെ അവർക്ക് നഷ്ടമാവും, അല്ലേ? അവർക്കുള്ള ആവാസ വ്യവസ്ഥ നഷ്ടമാവും. അങ്ങനെ എന്ത് വരും? അവർക്ക് ഒട്ടും എന്താ പറയുക, അവരെ സംരക്ഷിക്കാൻ അവർക്ക് കഴിയാതെ വരും. ലോസ് ഓർ ഡിഗ്രഡേഷൻ ഓഫ് ഹാബിറ്റേറ്റ്സ്, അല്ലേ? അതായത് ഇത് തന്നെയാണ് എന്ത്? ആവാസ വ്യവസ്ഥ കുറയുന്നതിൻ്റെ ഒരു കാരണം. ചേഞ്ചസ് ഇൻ ലാൻഡ് യൂസ്, അല്ലേ? നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളും നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ചേഞ്ചസ് വരില്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്തിനു എഫക്റ്റ് ചെയ്യും? ബേർഡ്സിൻ്റെ എണ്ണത്തിൽ കുറവ് വരാൻ എന്താ പറയുക, പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ക്ലൈമറ്റ് ചേഞ്ച്, അല്ലേ? നമ്മൾ പറഞ്ഞു ഓരോ സീസണിലും വരുന്ന എന്താ പറയുക മൈഗ്രേറ്ററി ബേർഡ്സ് നമുക്കുണ്ട്, അല്ലേ? ദേശാടന പക്ഷികളുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിൽ ഇതേപോലെ തന്നെ എന്തെങ്കിലും ചേഞ്ച് വരിക, മഴയുള്ള സമയത്ത് മഴക്കാലം മഴയില്ല, നല്ല വെയിലാണ് എന്നുണ്ടെങ്കിലൊക്കെ പക്ഷികൾ വരുന്ന എന്താ പറയുക എണ്ണത്തിലൊക്കെ നമുക്ക് എന്ത് വരും? കുറവുകൾ വരും. While we watch birds, പക്ഷികളെ നിരീക്ഷിക്കുമ്പോൾ we come across several amazing facts while watching birds. What are the things to take care of while watching them? എന്താണ് കണ്ടെത്താൻ കഴിയും നിരീക്ഷണ വേളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഡിസ്കസ് വിത്ത് യുവർ ടീച്ചർ. നിങ്ങൾ ടീച്ചറായിട്ട് ഡിസ്കസ് ചെയ്യുക. റൈറ്റ് ഡൗൺ യുവർ ഒബ്സർവേഷൻസ് ഇൻ യുവർ എൻവയോൺമെൻറ്ററി. വാട്ട് വുഡ് യു ഇൻക്ലൂഡ് ഇൻ ദാറ്റ് നോട്ട്? നിങ്ങളുടെ നിരീക്ഷണ കുറിപ്പുകൾ പരിസര പുസ്തകത്തിൽ രേഖപ്പെടുത്തുമല്ലോ. കുറിപ്പിൽ എന്തൊക്കെ ഉണ്ടാകണം? ഇവിടെ നമുക്കൊരു സംഭവം തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഉള്ളത്? ഡേറ്റ്, ടൈം, നെയിം ഓഫ് ബേർഡ്സ്, പ്ലേസ് വേർ ഇറ്റ് സീൻ, നിങ്ങൾ എവിടെയാണ് അതിനെ കണ്ടത്, അതിൻ്റെ പെക്യുലിയാരിറ്റീസ്, അല്ലേ, അതിന് ചുണ്ടുകളുണ്ടോ,
ലെഗ്സ് ഉണ്ടോ, കളറ്, ടെയിൽ, ഇതൊക്കെ എങ്ങനെയുള്ളതാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിരീക്ഷിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ എൻവയോൺമെൻറ്റ് ഡയറിയിൽ നിങ്ങൾ എഴുതുക. ഓക്കെ. ബേർഡ്സ് വി റിയർ, നമ്മൾ വളർത്തുന്ന പക്ഷികൾ അല്ലേ. ഇവിടെ നമുക്ക് പിക്ചേഴ്സ് ഒക്കെ തന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് അവരെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ. വൈ ഡു വി റിയർ ബേർഡ്സ് ഇൻ അവർ ഹോംസ്, നമ്മൾ എന്തിനു വേണ്ടിയാണ് വീടുകളിൽ പക്ഷികളെ വളർത്തുന്നത്? എന്തിനു വേണ്ടിയാണ്? ഫോർ ഫാൻസി, പിന്നെ എന്തിനൊക്കെ വേണ്ടിയിട്ടാ? ഫോർ എഗ്സ്, ഫോർ ഇൻകം, ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ വളർത്തുന്നത് അല്ലേ. ഒരുപാട് ഗുണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട് അവയിൽ നിന്നും ഇല്ലേ. അപ്പോൾ പക്ഷികൾ എന്ന് പറയുന്നത് നമുക്ക് വെറുതെ ഒരു ഫാൻസിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല അല്ലേ. നമുക്കതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനും നമുക്കതിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട്. We learned about diversities in the world of birds, but there are a lot more to explore. Can you think of some more? Birds make our world so beautiful. Can you imagine a world without birds? എന്താണ്, പക്ഷിലോകത്തെ വൈവിധ്യങ്ങളിൽ ചിലത് മാത്രമാണ് നാം പരിചയപ്പെട്ടത്. ഇനിയും എത്രയേറെ നമ്മുടെ ചുറ്റുപാടിനെ ഇത്രത്തോളം മനോഹരമാക്കുന്ന പക്ഷികളില്ലാത്ത ലോകത്തെക്കുറിച്ച് ചിന്തിക്കാനാകുമോ? ഒരിക്കലുമില്ല അല്ലേ. കാരണം പക്ഷികൾ എന്ന് പറയുന്നത് നമുക്കതിനെ കാണുമ്പോൾ തന്നെ എന്ത് സന്തോഷം തോന്നാറുണ്ട് ഇല്ലേ. നമുക്കതിനെ കാണുമ്പോൾ നമ്മൾ അതിനെങ്ങനെ സൂക്ഷിച്ച് നോക്കാറില്ലേ. ഈവൻ ഒരു കാക്ക വന്നിരുന്നാൽ പോലും നമ്മൾ അതിനൊന്ന് നോക്കും അല്ലേ. അപ്പോൾ അത്രയേറെ ഭംഗിയുള്ളതും അത്രയേറെ ഗുണങ്ങളുള്ളതുമാണ് എന്ത്, പക്ഷികളെന്ന് പറയുന്നത്. അവരെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ദ്രോഹിക്കരുത്. ലെറ്റ് us assess, വിലയിരുത്താം. വിച്ച് among the following statement is true? താഴെ പറയുന്നവയിൽ കൂടുതൽ ശരിയായ പ്രസ്താവന ഏത്? A bird claws are seen joined by skin. That bird, ഒരു പക്ഷിയുടെ വിരലുകൾ തമ്മിൽ ചർമ്മത്താൽ ബന്ധിക്കപ്പെട്ട് കാണപ്പെടുന്നു. എങ്കിൽ ആ പക്ഷി ആരാണ് നോക്കാം. Will be able to fly high, can swim in water, can snatch away its prey, cannot fly. എന്താണ്? ഉയരത്തിൽ പറന്ന് സഞ്ചരിക്കാൻ കഴിയുന്നതായിരിക്കും, വെള്ളത്തിൽ തുഴഞ്ഞ് സഞ്ചരിക്കുന്നതായിരിക്കും, ഇരയെ റാഞ്ചിയെടുക്കുന്നതായിരിക്കും, പറക്കുവാൻ കഴിയാത്ത പക്ഷിയായിരിക്കും. ഇതിലേതാണ്? ക്യാൻ സ്വിം ഇൻ വാട്ടർ അല്ലേ. എന്താണ്, അവർക്ക് എന്താ പറയുക, വെള്ളത്തിൽ തുഴഞ്ഞ് സഞ്ചരിക്കാൻ കഴിവുള്ള പക്ഷിയാണ് എന്ത്, അവരുടെ ചർമ്മത്തിൽ എന്താ പറയുക, വിരലുകൾ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുള്ളത്, ബന്ധിക്കപ്പെട്ടിട്ടുള്ള പക്ഷികൾ. ഇനി അടുത്തത് എന്താ? വിച്ച് ഈസ് ദ ഓഡ് വൺ, കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കിങ് ഫിഷർ, ക്രെയിൻ, കിങ് കോർമറാൻറ്റ്, വാട്ടർ ക്രോ, സ്പാരോ. ആരാണ്? പൊന്മാൻ, കൊക്ക്, നീർക്കാക്ക, കുരുവി. ഇതിലേതാണ്? സ്പാരോ അല്ലേ. എന്താണ്? കുരുവി. കാരണം കിങ് ഫിഷർ, ക്രെയിന്, നമ്മുടെ വാട്ടർ ക്രോ, ഇതിനൊക്കെ എന്താണ്, ലോങ് ബീക്സും അതേപോലെ തന്നെ ലോങ് ലെഗ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സ്പാരോ അല്ലേ, കുരുവി എന്ന് പറയുന്നത് എന്താണ്, ചെറിയൊരു പക്ഷിയാണ് അല്ലേ. അപ്പോൾ ഇതാണ് നമുക്കുള്ള എന്താ പറയുക, ചെറിയൊരു കുഞ്ഞു ആക്ടിവിറ്റി. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ പാഠഭാഗത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുൻഭാഗത്തുള്ള പാഠഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, താങ്ക്